ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ദേവജ്യോതി റിവ്യൂയിലേക്ക് സ്വാഗതം. പത്മാവതി അമ്മ ഡിക്കിയോട് പറയുന്നു, ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ അതിൽ വൈഫ് ഉണ്ടാകണം, സണ്ണും ഡോട്ടറും ഉണ്ടാകണം, ഒരു ഹൗസും വേണം, അതിൽ ഹാപ്പിനെസ്സും വേണം. മനസ്സിലായോടാ നിനക്ക്? എടാ, വീട്ടിലെ കുട്ടികളുടെ കളിയും ചിരിയും ഉണ്ടാകണമെന്ന് അർത്ഥം. ഇപ്പൊ മനസ്സിലായോടാ? അതെ, എനിക്കിപ്പോ ഒരു കാര്യം അറിയണം. വാട്ട് ഈസ് യുവർ ഡിസിഷൻ? എടാ, നിന്റെ തീരുമാനം എന്താണെന്ന് ഡി കെ ചോദിക്കുന്നു. എന്ത് തീരുമാനം? അപ്പോഴമ്മ ചോദിക്കുകയാണ്, അതെ, നാളെ നീ കോർട്ടിൽ ചെല്ലുമ്പോൾ എന്താ പറയാൻ പോകുന്നത്? ഡി കെ പറയുന്നു, എന്റെ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കും. ഈ ഡിവോഴ്സിന് മുൻകൈ എടുത്തത് ജ്യോതിയ. അവളുടെ ആഗ്രഹം എന്താണോ അത് നടക്കും. അമ്മ ചോദിക്കുന്നു, അപ്പൊ നിനക്ക് ആഗ്രഹമൊന്നുമില്ലേ? എടാ, സ്വന്തം വൈഫിനെ ഉപേക്ഷിച്ചു കളയുന്നതാണോടാ നിന്റെ ഡിസിഷൻ? ഡി കെ ചോദിക്കുന്നു, ഞാൻ പിന്നെ എന്തു വേണമെന്ന് അമ്മ പറയുന്നത്? ഉടനെ അമ്മ പറയുകയാണ്, എടാ, നിനക്ക് ഇതുവരെ അതറിയില്ലേ. ഐ ടെൽ യു, നാളെ കോർട്ടിൽ എത്തുമ്പോൾ നിനക്ക് ഡിവോഴ്സിന് താല്പര്യമില്ലാന്ന് നീ കോടതിയിൽ പറയണം. എന്നിട്ട് ജ്യോതിയുടെ ഈ വീട്ടിലേക്ക് തിരിച്ചു വരാനേ നീ പറയണം. ഡി കെ ചോദിക്കുന്നു, അങ്ങനെ ഞാൻ പറഞ്ഞാൽ അവള് വരുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അമ്മ പറയുന്നു, വരും, നീ വിളിച്ചാൽ അവള് വരും. അപ്പോൾ ഡി കെ പറയുകയാണ്, നോ, എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അമ്മ ചോദിക്കുന്നു, വൈ, എന്തുകൊണ്ട് പറ്റുന്നില്ല? ഡി കെ പറയുന്നു, ജീവിതത്തിൽ പലയിടത്തും തോറ്റു പോയവനാണ് ഞാൻ. ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം കൈവിട്ടു പോയ ഒരാൾ ആ എനിക്ക് മറ്റൊരാളുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും തടഞ്ഞു നിർത്താൻ എന്താണ് അവകാശം? ഈ ഡിവോഴ്സ് നടക്കണമെന്നാണ് ജ്യോതി ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. ആരോടും നീതി കാണിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. കൺമുന്നിലൂടെ കയ്യിലുള്ളതെല്ലാം ഒഴുകി പോകുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ പലപ്പോഴും എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ആരെയും നിർബന്ധിച്ച് ഈ അമരാവതിയിൽ തളച്ചിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഡി കെ അവിടെ നിന്ന് പോകുന്നു. എടാ മോനെ, നിന്ന് വിളിച്ചിട്ട് അമ്മ നെഞ്ചത്ത് കൈവച്ചോണ്ട് പറയുന്നു, മൈ ലിറ്റിൽ കണ്ണ, എല്ലാം നീ കാണുന്നില്ലേ? ഒരു വഴി തെളിച്ച് തരണേ എന്റെ കണ്ണ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് അമ്മ. പിന്നീട് കാണിക്കുന്നത് വിഷമത്തോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ജ്യോതിയാണ്. ഇത് കണ്ടുകൊണ്ട് വരുന്ന പ്രിയ ചോദിക്കുന്നു, ചേച്ചി, മീഡിയേഷനിൽ ചേച്ചി നാളെ എന്താ പറയാൻ പോകുന്നത്? ജ്യോതി പറയുന്നു, എന്തു പറയാൻ, എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞതല്ലേ, ഇനിയിപ്പോ കാര്യങ്ങൾ അതിനനുസരിച്ച് മുന്നോട്ട് പോട്ടെ. അത്ര തന്നെ. പ്രിയ പറയുന്നു, ചേച്ചിക്ക് ഡിവോഴ്സ് വേണ്ടെന്ന് പറഞ്ഞൂടെ? ഇതുവരെ ഉള്ളതെല്ലാം പറഞ്ഞു തീർത്ത് ഒരുമിച്ച് ജീവിച്ചൂടെ? ജ്യോതി ചോദിക്കുന്നു, അത് എന്റെ കയ്യിലുള്ള കാര്യമാണോ മോളെ? അതിന് ശ്രമിക്കേണ്ട ആളിന് താല്പര്യം ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തു ചെയ്യാനാ? പ്രിയ പറയുന്നു, പുറമെ പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും ഉള്ളിൽ ചേച്ചിയോട് സ്നേഹമുണ്ട്. ചേച്ചി അമരാവതിയിൽ നിന്ന് പോരാൻ തീരുമാനിച്ചത് കൊണ്ടായിരിക്കും ഡി കെ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടത്. ഇത് കേട്ട് ജ്യോതി പറയുന്നു, ഞാനത് വിശ്വസിക്കില്ല. എങ്കിൽ പിന്നെ എന്നോട് അമരാവതിയിൽ നിന്ന് പോകരുതെന്ന് പറഞ്ഞുകൂടായിരുന്നു? പ്രിയ പറയുന്നു, ഡി കെ പോലൊരാള് അങ്ങനെ പറയുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ജ്യോതി പറയുന്നു, പറയാതെ പിന്നെ? മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാതെ നമ്മൾ എങ്ങനെ അറിയാനാ? ഉടനെ പ്രിയ പറയുകയാണ്, ചേച്ചി, ചേച്ചി ആ പാവത്തിനെ ഒറ്റയ്ക്കാക്കരുത്. സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത ഒരു പാവമാണ് ഏട്ടൻ. ജ്യോതി ചോദിക്കുന്നു, ആര് പറഞ്ഞു സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ലാന്ന്? മരിച്ചുപോയ ഭാര്യയോടുള്ള സ്നേഹം ഇപ്പോഴും പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ. ആ ഭാര്യയ്ക്ക് വേണ്ടി തന്നെയല്ലേ ഇപ്പോഴും ജീവിക്കുന്നത്? എന്നെ അവഗണിക്കുന്നതും അതുകൊണ്ടാണല്ലോ. അപ്പോ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? പ്രിയ ചോദിക്കുന്നു, അല്ല, ചേച്ചി ഉറപ്പായിട്ട് തീരുമാനിച്ചോ? ജ്യോതി പറയുന്നു, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല പ്രിയെ. ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ പിരിയുന്നതാ നല്ലത്. മനസ്സിൽ വേദനയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഇത് തന്നെയാണ് നല്ലത്. പ്രിയ പറയുന്നു, ചേച്ചിയുടെ തീരുമാനം അതാണെങ്കിൽ പിന്നെ ഞാൻ ഇനിയൊന്നും പറയുന്നില്ല. എന്നാലും ഒരു ചോദ്യത്തിന് നമ്മൾ ഉത്തരം കണ്ടെത്തിയേ പറ്റൂ. ചേച്ചിക്ക് ആരാ വിഷം തന്നത്? അത് കണ്ടുപിടിക്കണ്ടേ? ജ്യോതി പറയുന്നു, വേണ്ട, അതിനെക്കുറിച്ചൊന്നും ഇനി സംസാരിക്കണ്ട. അതൊരടങ്ങിയ അധ്യായമായി അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അതിന്റെ പേരിൽ ഇനി അവിടെ അവര് തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. അമരാവതിയിലെ ആളുകളുടെ ജീവിതത്തിലേക്ക് ഇനി എന്റെ പേര് വലിച്ചിഴക്കണ്ട. സംഭവിച്ചതൊക്കെ വിധിയായിട്ട് കരുതി സമാധാനിക്കാം. നാളത്തോടെ എല്ലാം അങ്ങ് അവസാനിക്കണം. മോളെ, ഇനി മേലിൽ ഇതിനെക്കുറിച്ച് നീ ഈ വീട്ടിൽ സംസാരിക്കരുത്. നമുക്ക് അതങ്ങ് മറക്കാം. നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്. ചെല്ല്. പ്രിയ വിഷമത്തോടുകൂടി അകത്തേക്ക് പോകുന്നു. ജ്യോതി ആലോചിച്ചു നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാവിലെ കോടതിയിലേക്ക് പോകാനായി ഒരുങ്ങുകയാണ് ഡി കെ. ഈ സമയം അവിടേക്ക് വരുന്ന പത്മാവതി അമ്മ ഇതാ ഈ ടീ കുടി എന്ന് പറഞ്ഞ് ഡി കെയുടെ കയ്യിലേക്ക് ചായ കൊടുക്കുന്നു. അത് കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ഡി കെയോട് അമ്മ പറയുന്നു, ഇന്നലെ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? കോടതിയിൽ ചെന്ന് ജഡ്ജിയോട് പറയേണ്ട കാര്യങ്ങൾ. ഡി കെ പറയുന്നു, അതിനുള്ള മറുപടി ഞാൻ അപ്പൊ തന്നെ അമ്മയോട് പറഞ്ഞല്ലോ. അമ്മ പറയുന്നു, എനിക്ക് റിപ്ലൈ അല്ല വേണ്ടത്, ആക്ഷൻ ആണ്. നീ കോടതിയിൽ പോയിട്ട് വരുമ്പോൾ എന്റെ മരുമകള് നിന്റെ കൂടെ ഉണ്ടായിരിക്കണം. ഡി കെ പറയുന്നു, അങ്ങനെ ഒരു ഉറപ്പും തരാൻ എനിക്ക് പറ്റില്ലമ്മേ. ആരുടെയും തീരുമാനത്തെ തിരുത്താനോ നിർബന്ധിക്കാനോ ഞാനില്ലെന്ന് ഇന്നലെ അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ? അമ്മ പറയുന്നു, ഓക്കെ, നിന്റെ തീരുമാനം ചേഞ്ച് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ നീ കോടതിയിലേക്ക് പോകുമല്ലേ? എന്റെ കൂടെ അമ്പലത്തിൽ വരെ വന്നിട്ട് നീ പോയാ മതി. ഡി കെ ചോദിക്കുന്നു, അമ്പലത്തിലേക്കോ? ഉടനെ ദേഷ്യത്തോടുകൂടി അമ്മ പറയുകയാണ്, അല്ല, പള്ളിയിലേക്ക്. ഡി കെ പറയുന്നു, അമ്മേ, അമ്പലത്തിൽ പോയിട്ട് വന്ന് കോടതിയിലേക്ക് പോകാനുള്ള സമയമൊന്നുമില്ല. അമ്മ പറയുന്നു, എന്റെ കൂടെ അമ്പലത്തിലേക്ക് വന്നിട്ട് നീ ആ വഴി അങ്ങ് പൊയ്ക്കോടാനേ, ഞാൻ ഒരു
ഓട്ടോ വിളിച്ചു പൊയ്ക്കോളാം. ഇത് കേട്ട് ഡി കെ ചോദിക്കുകയാണ്, ഇപ്പൊ എന്തിനാ അമ്പലത്തിൽ പോകുന്നത്? വൈകിട്ടോ നാളെയോ പോയാ പോരെ. അമ്മ പറയുന്നു, നോ, ഇപ്പൊ തന്നെ നീ എന്റെ കൂടെ വരണം. അപ്പോൾ ഡി കെ പറയുകയാണ്, അമ്മേ, പ്രാർത്ഥിച്ചു മാറ്റാൻ ഇത് രോഗമൊന്നുമല്ല, ഒരു മനുഷ്യനെടുത്ത തീരുമാനമാ. അത് പ്രാർത്ഥിച്ചതുകൊണ്ടൊന്നും മാറില്ല. അമ്മ ചോദിക്കുന്നു, ആര് പറഞ്ഞു? ദൈവത്തോട് പ്രാർത്ഥിച്ചാലേ മാറ്റാൻ പറ്റാത്തതായി ഈ ലോകത്തൊന്നുമില്ല. ഐ ആം ഷുവർ യു അണ്ടർസ്റ്റാൻഡ്. ദേ, നീ തീരുമാനിക്കുന്നതല്ല, ദൈവം തീരുമാനിക്കുന്നതാ നടക്കാൻ പോകുന്നത്. കം വിത്ത് മീ. ഡി കെ പറയുന്നു, അമ്മേ അത്. അപ്പോൾ ഡി കെ തടങ്ങിയോണ്ട് അമ്മ പറയുകയാണ്, നീ ഒന്നും പറയണ്ട. അങ്ങനെ അമ്മ ദേഷ്യത്തോടുകൂടി അവിടെ നിന്ന് പോകുന്നു. ഡി കെ മനസ്സിൽ പറയുന്നു, ഈ അമ്മ എന്തിനാ ഇങ്ങനെ നിർബന്ധിക്കുന്നത്? ഇനി കൂടെ ചെന്നില്ലെങ്കിൽ അത് മതി, ദിവസങ്ങളോളം പിന്നെ മിണ്ടാതിരിക്കും. ഏതായാലും പോയേക്കാം, അമ്മയ്ക്ക് സമാധാനമാവട്ടെ. പിന്നീട് കാണിക്കുന്നത് ഡി കെയും അമ്മയും ക്ഷേത്രത്തിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം ജ്യോതിയും സുധാകരനും ആ ക്ഷേത്രത്തിലുണ്ട്. പ്രാർത്ഥിച്ചതിന് ശേഷം സുധാകരൻ ജ്യോതിയോട് ചോദിക്കുന്നു, മോൾ എന്താ ദേവിയോട് പ്രാർത്ഥിച്ചത്? എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് ആകണേന്നാണോ? തുടർന്ന് ഡി കെ പറയുന്നു, അതെ, എത്രയും പെട്ടെന്ന് ഈ ഡിവോഴ്സ് അനുവദിച്ച് കിട്ടണമെന്ന് തന്നെയാ പ്രാർത്ഥിച്ചത്. എന്റെ കുറ്റം കൊണ്ടാണോ ഇതൊക്കെ സംഭവിച്ചത്? ജ്യോതി സുധാകരനോട് പറയുന്നു, എന്താ സംശയം? കുറ്റപ്പെടുത്തലിന്റെ കൂരമ്പുകൊണ്ട് എന്റെ മനസ്സ് മുറിഞ്ഞപ്പോഴാ ഞാൻ ഇറങ്ങിപ്പോരാൻ തീരുമാനിച്ചത്. വാളിനേക്കാൾ മൂർച്ചയുള്ള വാക്കുകൾ പറഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അമ്മ ഡി കെയോട് ചോദിക്കുന്നു, അത് നീ എന്നോടാണോ ചോദിക്കുന്നത്? ജ്യോതിയോട് പോകരുതെന്ന് നീ എന്തുകൊണ്ട് പറഞ്ഞില്ല? എടാ, അവള് നിന്റെ ഭാര്യയല്ലേ? ഒരു വാക്ക് നീ പറഞ്ഞിരുന്നെങ്കിൽ അവള് പോകുമായിരുന്നു. സുധാരൻ ചോദിക്കുന്നു, ആര് പറഞ്ഞു? ഞങ്ങളുടെ ആരുടെയെങ്കിലും സമ്മതത്തോടെയാണോ നീ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടത്? ജ്യോതി ചോദിക്കുന്നു, അച്ഛൻ എന്നെ കുറ്റപ്പെടുത്തുക? ഉടനെ അമ്മ പറയുകയാണ്, കുറ്റപ്പെടുത്തും. ഇക്കാര്യത്തിൽ നിന്നെ മാത്രമേ എനിക്ക് കുറ്റപ്പെടുത്താനുള്ളൂ. കാൽക്കീഴിലിട്ട് ചവിട്ടി അരയ്ക്കുന്നതിന് ഒരു പരിധിയുണ്ട്, അതറിയുമോ നിനക്ക്? തുടർന്ന് ജ്യോതി പറയുന്നു, എനിക്കറിയില്ല അച്ഛാ, ഇനി എല്ലാം വിധി പോലെ വരട്ടെ. ഈ സമയം കുട്ടമ്പിള്ളയും വേറൊരാളും കൂടി അവിടേക്ക് വരികയാണ്. കുട്ടമ്പിള്ള ചോദിക്കുന്നു, ആരൊക്കെയാ ഇത്? എന്തൊക്കെയുണ്ട് സുധാകരൻ നായരെ വിശേഷങ്ങൾ? അപ്പോൾ മറ്റേ ആൾ പറയുന്നു, അതിപ്പോൾ എല്ലാം വിശേഷങ്ങളല്ലേ പ്രസിഡന്റ്? കുട്ടമ്പിള്ള ചോദിക്കുന്നു, അല്ല മോളെ, കേട്ടതെല്ലാം നേരാണോ? ഇത് കേട്ട് സുധാകരൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ കേട്ടത്? കുട്ടമ്പിള്ള പറയുന്നു, മറ്റൊന്നുമല്ല, ജ്യോതി മോള് ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നു എന്ന് ഒരു പറച്ചില് നാട്ടിൽ മുഴുവൻ പരന്നിട്ടുണ്ട്. ശരിയാണോ മോളെ? ഇത് കേട്ടു നിൽക്കുന്ന ആൾ പറയുന്നു, അത് പിന്നെ ചോദിക്കാനുണ്ടോ പ്രസിഡന്റെ? അതൊരു ഡ്രാക്കുള കോട്ടയാണെന്നാ കേട്ടത്. ഈ കൊച്ചിന്റെ കെട്ടിയോനാ ആ ചെകുത്താൻ സംഘത്തിന്റെ നേതാവ് അല്ലേ മോളെ? ഇത് കേട്ട് ദേഷ്യത്തോടുകൂടി ജ്യോതി പറയുന്നു, മതി മതി പരിഹസിച്ചത്. ആരാണ്ട് തള്ളക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണല്ലേ, അല്ലേ പ്രസിഡന്റെ? സുധാരൻ പറയുന്നു, മോളെ, നാട്ടുകാര് ശ്രദ്ധിക്കുന്നു, നീ പതുക്കെ പറ. അപ്പോൾ ജ്യോതി ചോദിക്കുകയാണ്, എന്തിനു പതുക്കെ ആക്കണോ അച്ഛാ? കേൾക്കുന്നവര് കേക്കട്ടെ, ഡി കെയും ഞാനും തമ്മിൽ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു. അതിന് നിങ്ങൾക്ക് എന്താ നഷ്ടം? സ്വന്തം മോള് വീട്ടിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് നാളെ കുറെ ആയല്ലോ അമ്മാവ, ആദ്യം അത് പോയി ശരിയാക്കാൻ നോക്ക്. സുധാരൻ പറയുന്നു, മോളെ വാ, വരാൻ. അങ്ങനെ ജ്യോതിയും കൂട്ടിക്കൊണ്ട് സുധാകരൻ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് വണ്ടിയുടെ അരികിലേക്ക് വന്ന ഡി കെ അമ്മയോട് പറയുന്നു, അമ്മയെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ കോടതിയിലേക്ക് പോകാം. അപ്പോഴമ്മ പറയുന്നു, നോ, നീ പോ, നീ നോക്കണ്ട, ഐ ആം നോട്ട് കം. ഞാൻ വല്ല ഓട്ടോയും പിടിച്ചു പൊയ്ക്കോളാം. മൈ സൺ, തിരിച്ചു വരുമ്പോൾ അവളെ കൂടെ കൊണ്ടുവരണം. ഡി കെ പറയുന്നു, നടക്കാത്ത കാര്യത്തിന് വേണ്ടി അമ്മ നിർബന്ധം പിടിക്കരുത്. ആ അധ്യായം അടങ്ങി കഴിഞ്ഞു. അങ്ങനെ കാറിൽ കയറി ഡി കെ അവിടെ നിന്ന് പോകുന്നു. അമ്മ പറയുന്നു, എന്റെ ദേവി, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ. അതിനുശേഷം കാണിക്കുന്നത് സുധാകരനും ജ്യോതിയും മീഡിയേഷനായി കോടതിയിലേക്ക് ചെല്ലുന്നു. ഈ സമയം ഡി കെയും അവിടേക്ക് വരുന്നു. ജ്യോതിയെ ശ്രദ്ധിച്ച ഡി കെ വിഷമത്തോടുകൂടി ഒരു നിമിഷം ആലോചിച്ചു നിന്നിട്ട് അവരെ ശ്രദ്ധിക്കാത്ത രീതിയിൽ നിൽക്കുകയാണ്. ജ്യോതി ഡി കെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. തുടർന്ന് ജ്യോതി പറയുന്നു, ഹിറ്റ്ലറെ വന്നിരിക്കു. ഡി കെ ജ്യോതിയുടെ അരികിലുള്ള കസേരയിലേക്ക് വന്നിരിക്കുന്നു. സുധാകരൻ ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. ഡി കെ സുധാകരനെയും ജ്യോതിയെയും മാറി മാറി ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സമയം അവിടേക്ക് വന്ന വക്കീൽ ശില്പ പറയുന്നു, നിങ്ങൾ എത്തിയോ? ഡി കെ പറയുന്നു, സമയത്തിനെത്തുന്നതാണ് എന്റെ ഒരു ശീലം. വക്കീൽ പറയുന്നു, നിങ്ങൾ ഇരിക്കു, ഞാൻ കൗൺസിലറെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരാം. അങ്ങനെ വക്കീൽ അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് കൗൺസിലർ പറയുന്നു, വരു വക്കീലെ, ഇരിക്ക്. അല്ല, ഇത് അഡ്വക്കേറ്റ് ഗൗരീനന്ദയുടെ കേസല്ലേ? ശില്പ പറയുന്നു, അതെ, മാഡത്തിന് വരാൻ പറ്റാത്തത് കൊണ്ട് എന്നെയാണ് ഏൽപ്പിച്ചത്. കൗൺസിലർ ചോദിക്കുന്നു, അവരെ തമ്മിൽ പിരിപ്പിക്കാൻ ഗൗരി മാഡത്തിന് എന്താ ഒരു ധൃതി പോലെ? അപ്പോൾ ശില്പ പറയുന്നു, അയ്യോ, അങ്ങനെയൊന്നും ഇല്ല സാർ, അവർക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നാ അവര് രണ്ടുപേരും പറയുന്നത്. കൗൺസിലർ ചോദിക്കുന്നു, എന്താ റീസൺ? അവർ ഒരുമിച്ചല്ലേ താമസിക്കുന്നത്, അതോ സെപ്പറേറ്റ് ലൈഫാണോ? ശില്പ പറയുന്നു, അല്ല സാർ. കൗൺസിലർ ചോദിക്കുന്നു, പിന്നെന്താ? കുടുംബ പ്രശ്നങ്ങൾ, ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം, മറ്റെന്തെങ്കിലും അഫേഴ്സ്, അങ്ങനെ എന്തെങ്കിലും? ശില്പ പറയുന്നു, ഇല്ല സാർ, അങ്ങനെയൊന്നും ഈ കേസിൽ പറയുന്നില്ല സാർ. ഇത് കേട്ട് കൗൺസിലർ പറയുന്നു, അത് ശരി, അപ്പൊ ചുമ്മാതല്ല കേസ് കോടതി 6 മാസം കഴിഞ്ഞ് പരിഗണിക്കാമെന്ന് പറഞ്ഞ് കൗൺസിലിങ്ങിന് വിട്ടത്. ആട്ടെ, ഇതിൽ ആർക്കാ പ്രശ്നം, ഭാര്യയ്ക്കോ ഭർത്താവിനോ? ശില്പ പറയുന്നു, രണ്ടുപേർക്കും ഒരു പ്രശ്നവും ഇല്ല സാർ. കൗൺസിലർ ചോദിക്കുന്നു, പിന്നെ ആ
ആർക്കാ? നിങ്ങൾക്കാണോ പ്രശ്നം? ശില്പ പറയുന്നു, അല്ല സർ, അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു കൊല്ലമേ ആയിട്ടുള്ളൂ. പക്ഷേ ഇനി മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും സാർ? എന്തായാലും സാർ അവരോടൊന്ന് സംസാരിച്ചു നോക്ക്. കൗൺസിലർ പറയുന്നു, ശരി, അവരോട് വരാൻ പറയൂ. ശില്പ പറയുന്നു, താങ്ക് യു സാർ, ഇതിപ്പോ സെക്ഷൻ 30B മാത്രമേ ഉള്ളൂ. മ്യൂച്വൽ പെറ്റീഷന് അത് മതിയല്ലോ. കൗൺസിലർ പറയുന്നു, അത് മതി. പക്ഷേ ആളുകൾക്കൊരു ധാരണയുണ്ട്, കോടതി എന്ന് പറഞ്ഞാൽ ഭാര്യയെയും ഭർത്താവിനെയും പിരിക്കാനിരിക്കുന്ന ഒരു കടൽ കിഴവനാണെന്ന്. പക്ഷേ സത്യം അതല്ല. തീർത്തും ഒരുമിച്ച് പോകാൻ പറ്റില്ലെന്ന് കോടതിക്ക് തോന്നുന്ന ഘട്ടത്തിൽ മാത്രമേ കോടതി ഡിവോഴ്സ് അനുവദിക്കൂ. ഇതൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടോ? ശില്പ പറയുന്നു, കാര്യങ്ങളൊക്കെ ഗൗരി മാഡം സംസാരിച്ചിട്ടുണ്ട്. ഇനി സാർ ഒന്ന് സംസാരിച്ചു നോക്ക്, ഞാൻ അവരെ വിളിക്കാം. കൗൺസിലർ പറയുന്നു, ശരി, അവർ ക്യാബിനിലേക്ക് വരാൻ പറയൂ. തുടർന്ന് ശില്പ ഡിക്കിയുടെയും ജ്യോതിയുടെയും അരികിലേക്ക് വന്നിട്ട് പറയുന്നു, നിങ്ങളോട് രണ്ടുപേരോടും അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. കൗൺസിലിംഗ് നടക്കുമ്പോൾ വക്കീലിന്റെ ആവശ്യമില്ല, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് കോടതിയിൽ കയറിയിട്ട് വരാം, നിങ്ങൾ ചെല്ല്. സുതാരൻ ജ്യോതിയോട് പറയുന്നു, മോള് ചെല്ല്. ഡിക്കിയും ജ്യോതിയും മുഖത്തോട് മുഖം നോക്കുന്നു. ഈ സമയം പൂജാമുറിയിൽ നിന്ന് വിഷമത്തോടുകൂടി പ്രാർത്ഥിക്കുകയാണ് പത്മാവതിയമ്മ. തുടർന്ന് കൗൺസിലർ ഡിക്കിയോടും ജ്യോതിയോടും പറയുന്നു, ഇരിക്ക്, രണ്ടുപേർക്കും ഡിവോഴ്സ് അത്യാവശ്യമാണോ? ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയാണോ നിങ്ങൾ ഈ പെറ്റീഷൻ നൽകിയത്? ഡിക്കി പറയുന്നു, അല്ല. ഉടനെ ജ്യോതി പറയുകയാണ്, ഞങ്ങൾ പരസ്പരം ആലോചിച്ചെടുത്ത തീരുമാനമാ. കൗൺസിലർ പറയുന്നു, ഭാര്യയും ഭർത്താവും തങ്ങളുടെ വിവാഹ ബന്ധം തുടർന്നു പോകാൻ കഴിയില്ലെന്ന് പരസ്പര സമ്മതത്തോടെ തീരുമാനിച്ചാൽ അവർക്ക് വിവാഹമോചനം നൽകണമെന്നാണ് നമ്മുടെ നിയമം പറയുന്നത്. പ്രത്യേക കാരണങ്ങളൊന്നും അതിന് ബോധിപ്പിക്കേണ്ടതുമില്ല. പക്ഷേ നമ്മുടെ കോടതികൾ ഇത്തരം കേസുകളിൽ കുറച്ചുകൂടി മാനുഷികമായ പരിഗണന നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ആദ്യം ഇങ്ങനെയൊരു കൗൺസിലിംഗ് കോടതി നിർദ്ദേശിക്കുന്നത് തന്നെ. അപ്പോ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇനി ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു, ശരിയല്ലേ? ജ്യോതി പറയുന്നു, അതെ സാർ. ജ്യോതി ഒന്ന് നോക്കിയിട്ട് ഡി കെ പറയുകയാണ്, ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തവർ തമ്മില് പരസ്പരം പിരിയുന്നതല്ലേ സാർ നല്ലത്? കൗൺസിലർ പറയുന്നു, യെസ് യെസ്, തീർച്ചയായും. എന്താ നിങ്ങളുടെ ഡിവോഴ്സിനുള്ള കാരണം? എന്തായാലും ഒരു കാരണം കാണുമല്ലോ. അതെന്താന്നാ ഞാൻ ചോദിച്ചത്. ഭർത്താവ് മദ്യപിക്കാറുണ്ടോ? ജ്യോതി പറയുന്നു, ഏയ്, ഇല്ല സാർ. കൗൺസിലർ ചോദിക്കുന്നു, മർദ്ദിക്കാറുണ്ടോ? അതായത് ദേഹ ഉപദ്രവം ഏൽപ്പിക്കാറുണ്ടോ? ജ്യോതി പറയുന്നു, ഏയ്, ഒരിക്കലും ഇല്ല സാർ. കൗൺസിലർ ചോദിക്കുന്നു, സ്ത്രീധനത്തിന്റെ പേരിൽ എന്തെങ്കിലും പ്രോബ്ലം? ജ്യോതി പറയുന്നു, ഇല്ല സാർ. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് കൗൺസിലർ പറയുകയാണ്, അത് കൊള്ളാം. അപ്പോ ഭർത്താവിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു പരാതിയുമില്ല. ഉടനെ ജ്യോതി പറയുകയാണ്, ഇല്ല സാർ. ഡി കെ ഒന്ന് പതറി ജ്യോതിയെ നോക്കുന്നു. കൗൺസിലർ ഡി കെയോട് ചോദിക്കുന്നു, നിങ്ങൾക്കോ? എന്താണ് നിങ്ങൾ ജ്യോതിയിൽ കാണുന്ന കുറ്റം? പരസ്പരം ഒന്ന് നോക്കിയിട്ട് വിഷമത്തോടുകൂടി ഇരിക്കുകയാണ് ഡി കെയും ജ്യോതിയും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ മൈ ചാനൽ.